ஹாலேலூயா. வலதுவரம் உயர்த்தி ஹாலேலூயா ஹாலேலூயா. ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയാ ഹാലേലുയാ. ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ യാചനകൾ അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലുയാ ഹാലേലുയാ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ? അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ? അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ. അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാഖ വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ, സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ സൗഖ്യം രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുക.
ശ്വസിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന, പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ, പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ടുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ, വലിയ ശക്തി, വലിയ അഭിഷേകം, ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി സക്കറിയ ഉച്ചത്തെ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർത്ത് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതൻ്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ, അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതം അനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തുമൊക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് തന്നെ
ദൈവം അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 May 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് June 2 വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു. വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഉറപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1 August ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കണ്ടോ? ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അത് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഉടനെ 2 കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? എൻ്റെ പേര് ജിജി, ഇതെൻ്റെ മോൾ അൽഫോൺസ. ഞങ്ങൾ പറ്റമ്പാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7 അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ 1 ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും 2 ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4 പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്, 1 തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിന് നൽകി, കൊച്ചിന് നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? മൈക്കൂടെ കൊച്ച് അവിടെ പേര് പറയും, ഒരു ഹാലേലുയ സ്വരം ഉയർത്തി പറയും. അല്ലെ, ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക. ഈശോയേ, എല്ലാരും ചേർന്ന് പറഞ്ഞു ഈശോയേ നന്ദി പറയാം. എൻ്റെ പേര് ടെസി ജെയിൻ, ഞാൻ പാറയിലടവകയിൽ നിന്ന് വരുന്നു. 13 May 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന 1 കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും
പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 17-ാം തീയതി തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24-ാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി, MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. എനിക്കായാലും പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി നല്ലപോലെ രണ്ട് ഹല്ലേലൂയ പറഞ്ഞു, സ്വരമുയർത്തി. വലതുകരം ഉയർത്തി ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയാ ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ യാചനകൾ അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലുയാ ഹാലേലുയാ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ? അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ? അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്, അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്, സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിന്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ, അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാഖ വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ സൗഖ്യം
രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി, ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേക മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ടുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ വലിയ ശക്തി വലിയ അഭിഷേകം ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദനനായി സക്കറിയ ഉച്ചത്തിൽ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർന്ന് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതൻ്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതം അനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയാ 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 ഹല്ലേലൂയാ. യേശു ആരാധന, യേശു നന്ദി, യേശു നന്ദി. ഹല്ലേലൂയാ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തും ഒക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് തന്നെ ദൈവം അതിന്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്, ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 ആഴ്ച നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി, ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് June 2nd വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു, അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ, അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു. വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഉറപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1st ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കൊണ്ടോ, ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അത് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ വന്ന് 2nd കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 വർഷമായി തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7ാം മാസത്തിലായിരുന്നു. അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 മാസത്തോളം ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരു ഏകദിന ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും ഏകദേശം 2 കിലോ ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 വയസ്സായി. ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 മാസം പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്, 1 കിലോ തൂക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിന് നൽകി, കൊച്ചിന് നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? ആമേൻ ആമേൻ ദൈവപുത്ര ആമേൻ ആമേൻ സർവശക്ത ഇത്യ വിനാവേ ആമേൻ
ആമേൻ യേശുനാഥ ആമേൻ ആമേൻ ദൈവപുത്ര ആമേൻ ആമേൻ സർവശക്ത നിത്യപിതാവേ മൈക്ക് കൂടെ കൊച്ച് അവിടെ പേര് പറയും ഒരു ഹാലേലൂയ സ്വരം ഉയർത്തി പറയും അല്ലെ ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക ഈശോയേ എല്ലാരും ചേർന്ന് പറഞ്ഞ് എൻ്റെ പേര് ടെസി ജെയിൻ. ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു. 13 മെയ് 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 മാസത്തോളം പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന വൺ ഡേ കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. 17 ഏപ്രിൽ തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24 ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന കൺവെൻഷൻ കൂടി MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. എനിക്കായാലും പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി നല്ലപോലെ രണ്ട് ഹല്ലേലൂയ പറഞ്ഞ് സ്വരം ഉയർത്തി. വലതുകരം ഉയർത്തി ഹാലേലുയ. ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയ ഹാലേലുയ. ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ യാചനകൾ അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലൂയ ഹാലേലൂയ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ? അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ? അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ. അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി
വരണമേ, പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ആ ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാക വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ണുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ വലിയ ശക്തി, വലിയ അഭിഷേകം, ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി സക്കറിയ ഉച്ചത്തിൽ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർന്ന് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്.
വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതന്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ, അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതമനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തുമൊക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് തന്നെ ദൈവം അതിന്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്, ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 ആഴ്ച നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി, ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് June 2nd വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു, പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു, അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ, അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു. വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഉറപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1 ഓഗസ്റ്റോടുകൂടി ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കണ്ടോ, ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, ആ കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ വന്ന് 2nd കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 വർഷമായി തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരമുയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ. ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7ാം മാസത്തിലായിരുന്നു. അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 മാസത്തോളം ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു.
അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരു ഏകദിന ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും ഏകദേശം 2 കിലോ ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 വയസ്സായി. ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 മാസം പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്. 1 കിലോ തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിനും നൽകി, കൊച്ചിനും നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയെടുത്ത് ഈശോയ്ക്ക് നന്ദി പറയാമോ? ആമേൻ. ആമേൻ യേശുനാഥ. ആമേൻ. ആമേൻ ദൈവപുത്ര. ആമേൻ. ആമേൻ സർവശക്ത നിത്യപിതാവേ. ആമേൻ. ആമേൻ യേശുനാഥ. ആമേൻ. ആമേൻ ദൈവപുത്ര. ആമേൻ. ആമേൻ സർവശക്ത നിത്യപിതാവേ. കൂടെ കൊച്ച് അവിടെ പേര് പറയും, ഒരു ഹാലേലൂയ സ്വരം ഉയർത്തി പറയും. അല്ലെ, ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക. ഈശോയേ. എല്ലാരും ചേർന്ന് പറഞ്ഞു ഈശോയേ നന്ദി. പറയാം. എൻ്റെ പേര് ടെസി ജെയിൻ. ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു. 13 മെയ് 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 മാസത്തോളം പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന വൺ ഡേ കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. 17ാം തീയതി തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24ാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി, MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. എനിക്കായാലും പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി, നല്ലപോലെ 2 ഹല്ലേലൂയ പറഞ്ഞു, സ്വരമുയർത്തി. വലതുകരം ഉയർത്തി, ഹാലേലുയ. ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയ, ഹാലേലുയ. ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി, അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി, ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ,
ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ, യാചനകൾ, അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലൂയ, ഹാലേലൂയ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ, അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ, അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതമനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്, അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്, സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ, അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാഖ വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന, പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഠാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ, പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ, വലിയ ശക്തി, വലിയ അഭിഷേകം, ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്, അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദനനായി സക്കറിയ ഉച്ചത്തെ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർത്ത് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതൻ്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ, അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതമനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. യേശു ആരാധന, യേശു നന്ദി, യേശു നന്ദി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തുമൊക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ ഇവരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് തന്നെ ദൈവം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്, ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 ആഴ്ച നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി, ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് June 2nd വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു, അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ, അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു, വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഓർപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1 ഓഗസ്റ്റോടുകൂടി ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബത്തിൻ്റെ വിശ്വാസം കൊണ്ടോ
ജോലി നഷ്ടപ്പെട്ടിട്ടും അവർ ഈശോയിൽ പിടിച്ചു നിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ആ കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഉടനെ രണ്ടാം ശ്രേണി കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 വർഷമായി തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? എൻ്റെ പേര് ജിജി, ഇതെൻ്റെ മോൾ അൽഫോൺസ. ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7-ാം മാസത്തിലായിരുന്നു. അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 മാസത്തോളം ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ 1 ഏകദിന ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും 2 കിലോ ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 വയസ്സായി. ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 മാസം പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്, 1 കിലോ തൂക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിന് നൽകി, കൊച്ചിന് നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയെടുത്ത് ഈശോയ്ക്ക് നന്ദി പറയാമോ? കൂടെ കൊച്ച് അവിടെ പേര് പറയും, ഒരു ഹാലേലുയ സ്വരം ഉയർത്തി പറയും, അല്ലെ? ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക. ഈശോയേ, എല്ലാരും ചേർന്ന് പറഞ്ഞു, ഈശോയേ നന്ദി പറയാം. എൻ്റെ പേര് ടെസി ജെയിൻ. ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു. 13 മെയ് 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 മാസത്തോളം പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന വൺ ഡേ കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. 17-ാം തീയതി തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24-ാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. എനിക്കായാലും പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി, നല്ലപോലെ 2 ഹല്ലേലൂയ പറഞ്ഞു, സ്വരമുയർത്തി. വലതുകരം ഉയർത്തി, ഹാലേലുയ. ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനാണ്.
ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയാ, ഹാലേലുയാ. ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ, യാചനകൾ, അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലുയാ, ഹാലേലുയാ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ? അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ? അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ. അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാഖ വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ, സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ സൗഖ്യം രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിൻ്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ
പോരാ പോരാ, അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിന്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ, അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന, പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ, പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച്, എത്രമാത്രം കണ്ണുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ, വലിയ ശക്തി, വലിയ അഭിഷേകം, ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദനനായി സക്കറിയ ഉച്ചത്തിൽ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർന്ന് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതൻ്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ, അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതം അനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തുമൊക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് തന്നെ ദൈവം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്, ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 ആഴ്ച നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി, ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് ജൂൺ 2nd സാറ്റർഡേ വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു പ്രാർത്ഥിച്ചു.
അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു. അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് അത്ഭുതം എന്ന് പറയട്ടെ. അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു. വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഓർപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു ഓഗസ്റ്റ് 1 ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കൊണ്ടോ ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അത് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ നിന്ന് 2 കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? എൻ്റെ പേര് ജിജി, ഇതെൻ്റെ മോൾ അൽഫോൺസ. ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7 അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ 1 ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും 2 ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4 പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്, 1 തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിന് നൽകി, കൊച്ചിന് നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? മൈക്കൂടെ കൊച്ച് അവിടെ പേര് പറയും, ഒരു ഹാലേലുയ സ്വരം ഉയർത്തി പറയും. അല്ലെ, ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക. ഈശോയേ, എല്ലാരും ചേർന്ന് പറഞ്ഞു, ഈശോയേ നന്ദി പറയാം. എൻ്റെ പേര് ടെസി ജെയിൻ. ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു. 13 May 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന വൺ ഡേ കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. 17 തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24 ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി, MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. ഏക്കാലം പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി, നല്ലപോലെ 2 ഹല്ലേലൂയ പറഞ്ഞു, സ്വരം ഉയർത്തി.
ഹാലേലുയാ. വലതുവരം ഉയർത്തി ഹാലേലുയാ ഹാലേലുയാ. ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയാ ഹാലേലുയാ. ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ യാചനകൾ അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലുയാ ഹാലേലുയാ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ? അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ? അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ. അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാഖ വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ, സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ സൗഖ്യം രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇതാ കടന്നു വന്ന്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുക.
പ്രവർത്തിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിൻ്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് പക്കത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടിയതിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന, പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ, പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ണുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ വലിയ ശക്തി, വലിയ അഭിഷേകം, ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക, മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദനനായി സക്കറിയ ഉച്ചത്തെ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർന്ന് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതൻ്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതം അനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തുമൊക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് തന്നെ
ദൈവം അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് ജൂൺ സെക്കൻഡ് സാറ്റർഡേ വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു. വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഉറപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1 ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കണ്ടോ? ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, ആ കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ വന്ന് 2 കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? എൻ്റെ പേര് ജിജി, ഇതെൻ്റെ മോൾ അൽഫോൺസ. ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7 അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ 1 ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും 2 ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4 പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്, 1 തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിന് നൽകി, കൊച്ചിന് നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? മൈക്കൂടെ കൊച്ച് അവിടെ പേര് പറയും, ഒരു ഹാലേലുയ സ്വരം ഉയർത്തി പറയും. അല്ലെ, ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക. ഈശോയേ, എല്ലാരും ചേർന്ന് പറഞ്ഞു ഈശോയേ നന്ദി പറയാം. എൻ്റെ പേര് ടെസി ജെയിൻ. ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു. 13 May 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന 1 കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും
പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 17-ാം തീയതി തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24-ാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. എനിക്കായാലും പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി നല്ലപോലെ രണ്ട് ഹല്ലേലൂയ പറഞ്ഞു, സ്വരമുയർത്തി. വലതുകരം ഉയർത്തി ഹാലേലുയ. ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത്. വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഹാലേലുയ, ഹാലേലുയ. ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ്. ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ? ഈശോയേ ഉയരട്ടെ, നിലവിളി ഉയരട്ടെ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ. അവരെ നമ്മൾ മക്കളാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ യാചനകൾ അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. ഹാലേലുയ, ഹാലേലുയ. അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ? അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ? അത്രയും കറന്നു കൊടുക്കട്ടെ. ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ്. ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത്. മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം. എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്, അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്, സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ, അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ. മനസ്സ് മടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടെ നിറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ജനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാഖ വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ സൗഖ്യം
രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചുമകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി, ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ണുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ വലിയ ശക്തി വലിയ അഭിഷേകം ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി സക്കറിയ ഉച്ചത്തിൽ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർന്ന് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതൻ്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതം അനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയാ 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 ഹല്ലേലൂയാ. യേശു ആരാധന, യേശു നന്ദി, യേശു നന്ദി. ഹല്ലേലൂയാ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തും ഒക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് തന്നെ ദൈവം അതിന്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്, ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 ആഴ്ച നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി, ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് June 2nd വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു, അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ, അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു. വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഉറപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1st ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കൊണ്ടോ, ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അത് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ വന്ന് 2nd കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 വർഷമായി തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7ാം മാസത്തിലായിരുന്നു. അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 മാസത്തോളം ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരു ഏകദിന ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും ഏകദേശം 2 കിലോ ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 വയസ്സായി. ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 മാസം പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്, 1 കിലോ തൂക്കം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിന് നൽകി, കൊച്ചിന് നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? ആമേൻ ആമേൻ ദൈവപുത്ര ആമേൻ ആമേൻ സർവശക്ത നിത്യവിനാവേ ആമേൻ
അമിനീശുനാഥ ആമേൻ അമിൻ ദൈവപുത്ര ആമേൻ അമിൻ സർവശക്ത നിത്യപിതാവേ മൈക്ക് കൂടെ കൊച്ച് അവിടെ പേര് പറയും ഒരു ഹാലേലൂയ സ്വരം ഉയർത്തി പറയും അല്ലെ ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക ഈശോയേ എല്ലാരും ചേർന്ന് പറഞ്ഞ് ഈശോയേ നന്ദി പറയാം എൻ്റെ പേര് ടെസി ജെയിൻ ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു 13 മെയ് 2017 എൻ്റെ മകൻ MS പാസ്സായി എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 10 മാസത്തോളം പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന വൺ ഡേ കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു April 17 തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24 ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു യേശുവേ നന്ദി കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി MS ജോലി MS ഒക്കെ കഴിഞ്ഞു ജോലി കിട്ടാൻ ആഗ്രഹിച്ചു ഏതായാലും പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ് വലതുകരം ഉയർത്തി നല്ലപോലെ രണ്ട് ഹല്ലേലൂയ പറഞ്ഞ് സ്വരം ഉയർത്തി വലതുകരം ഉയർത്തി ഹാലേലുയ ഈ പ്രഭാതത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിൽ ഈശോ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് അനുഗ്രഹിക്കുവാനും ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാനും പീഡ അനുഭവിക്കുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതത്താൽ വേദനിക്കുന്ന കേരളീയ മക്കൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളെ ഇവിടെ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ് വലിയ ഉത്തരവാദിത്വവും കടമയുമാണ് നമുക്കുള്ളത് വലിയ ദൗത്യമാണ് ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഹാലേലുയ ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നു അവരുടെ ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളെ ഈശോ ഏറ്റെടുക്കുന്നു അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ എളിയ പ്രാർത്ഥനകളാണ് കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ് ഒരിക്കൽ കൂടി നമുക്ക് കരം ഉയർത്തി അതരം തുറന്ന് ഉറക്കെയൊന്ന് സ്തുതിച്ച് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ദൈവത്തിൻ്റെ വലിയ ശക്തിയും കരുണയും സ്നേഹവും ആശ്വാസവും പ്രതീക്ഷയും വിശ്വാസവും നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ശബ്ദമുയർത്തി ഒന്ന് ഉച്ചത്തിൽ വിളിക്കാമോ ഈശോയേ ഉയരട്ടെ നിലവിളി ഉയരട്ടെ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ കേരളത്തിൻ്റെ അതിർത്തികൾ വരെ ദുരിതമനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളിലേക്കും ഈ നിലവിളി ഉയരട്ടെ അവരെ നമ്മൾ മക്കളാണ് നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് നമ്മുടെ സഹോദരങ്ങളാണ് അവരോട് ചേർന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നിലവിളികൾ യാചനകൾ അർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അവരും ഇപ്പോൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത് ഹാലേലൂയ ഹാലേലൂയ അതരം തുറന്ന് എത്രമാത്രം കണ്ണുനീരോടെ ചങ്കുപൊട്ടി ഈശോയുടെ നാമം വിളിച്ച് അവരെ ആശ്വസിപ്പിക്കാമോ അവർക്ക് ബലവും ശക്തിയും സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാമോ അത്രയും കറന്നു കൊടുക്കട്ടെ ഈ സമയം അവിടെയുള്ള രോഗികൾ സൗഖ്യം പ്രാപിക്കുന്ന സമയമാണ് ഈ സമയം അവിടെയുള്ള എല്ലാ രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബലം നൽകുന്ന സമയമാണിത് മനസ്സ് മടുക്കാതെ വിശ്വാസം വിടാതെ പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി പകരുന്നത് ഈ പ്രാർത്ഥനയിലൂടെയാവാം എല്ലാ ദൈവമക്കളും വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കട്ടെ ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ് അവരുടെ വേദനയിൽ ഞങ്ങൾ പങ്കുചേരുകയാണ് സ്വർഗത്തോട് ചേർന്ന് ഞങ്ങൾ നിലവിളിക്കുകയാണ് സ്വർഗത്തിൻ്റെ വലിയ ശക്തി അവർക്ക് ലഭിക്കണമേ അവരുടെ ദുരിതങ്ങളിൽ അവർക്ക് ആശ്വാസം നൽകണമേ മനസ്സുമടുക്കാതെ വിശ്വാസത്തിൽ എല്ലാ ദുരിതങ്ങളെയും സഹനങ്ങളെയും ഏറ്റെടുക്കുവാൻ
ആവശ്യമായുള്ള കൃപ കൊടുക്കണമേ. സ്വർഗമേ അവിടുന്ന് ഇറങ്ങി വരണമേ. പരിശുദ്ധ ത്രിത്വമേ ഇറങ്ങി വന്ന ആ ജനത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സ്വർഗീയ ഗണങ്ങളെ, മലാക വൃന്ദങ്ങളെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, അപ്പസ്തോല ഗണങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലായിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, അനുഗ്രഹത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു വന്ന് അവരെ ഓരോരുത്തരെയും ഈശോയെ അനുഗ്രഹിക്കണമേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിച്ചുള്ള നിലവിളികളും ഉയർച്ചകളും പ്രാർത്ഥനകളും കണ്ണുനീരോടെയുള്ള വിളികളും അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. ഇതാ സ്വർഗമിറങ്ങി വന്ന് അവരെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. ജൈറോസിന്റെ മകൾ രോഗമായിരുന്നപ്പോൾ ജൈറോസ് ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, കർത്താവേ എൻ്റെ കൊച്ചു മകൾ രോഗിയായി കിടക്കുകയാണ്, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മകളുടെ കയ്യിൽ ഒന്ന് സ്പർശിക്കണം, അവളെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, അവൾക്ക് രോഗസൗഖ്യം കൊടുക്കണം, അവൾ എഴുന്നേറ്റ് നടക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ ഇതാ ആ വിശ്വാസത്തോടെ ആ മകൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈശോ ജൈറോസിന്റെ ഭവനത്തിൽ ചെന്ന് രോഗിയായി കിടക്കുന്ന മകളെ തൊട്ട് സുഖപ്പെടുത്തി, ജീവൻ കൊടുത്ത് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോൾ മരണവക്രത്തിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അടുക്കലേക്ക് ഈശോ ഇത കടന്നു വന്ന് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഉദ്ഘോഷിക്കുന്ന ഈശോയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിശ്വാസത്തിന്റെ വചനം രക്ഷാകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരിലേക്കും ദുരിതം അനുഭവിക്കുന്നവരിലേക്കും മരണത്തിന് വക്രത്തിൽ കിടക്കുന്നവരിലേക്കും രോഗത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നവരിലേക്കും സഹനങ്ങളെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്നവരിലേക്കും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി കടന്നു ചെന്ന് ഈശോയുടെ കരം അവിടെ പിടിച്ച് അവർക്ക് സൗഖ്യം നൽകുന്ന അനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഈശോയുടെ നൽകിയ ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരവും ഉയർത്തി സ്വരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ച് ഈശോയേ പോരാ പോരാ. അനേകം മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന സമയമാണിത്. വേദന അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നതിലേക്കും ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ ഒഴുകുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് ഈശോ ഉദ്ഘോഷിക്കുന്ന സമയം, അത് കേൾക്കുവാൻ തകർന്ന ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തുന്ന സമയമാണിത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് വലിയ ശക്തി ഇപ്പോൾ ആവസിക്കുന്ന സമയമാണിത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഈശോ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു നിന്ന് അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആശ്വാസം അവരെ സ്വീകരിക്കുവാൻ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ലാതെ അവിശ്വാസത്തിന് ഒരു ലേശം പോലും ഇല്ലാതെ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനുള്ള വലിയ ശക്തി ഈ ധ്യാന ഹോളിൽ നിന്നും ഈ കാർമൽ മൗണ്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന, പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്, ഏറ്റവും വലിയൊരു സഹായമാണിത്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേന്ന് പ്രാർത്ഥിക്കുക. കാലാവസ്ഥ അനുകൂലമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ കെടുതിയിൽ കിടക്കുന്ന ബുദ്ധിമുട്ടുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ദുരിതങ്ങൾ ദൈവത്തിന്റെ പീഡാനുഭവത്തോട് ചേർന്ന് പരാതി കൂടാതെ ദൈവ തിരക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുവാൻ, പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ലഭിക്കുവാൻ വേണ്ടി എല്ലാ ദൈവമക്കളും ഒരിക്കൽ കൂടി നിലവിളിച്ച് എത്രമാത്രം കണ്ണുന്നവരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ വലിയ ശക്തി, വലിയ അഭിഷേകം, ഉന്നതമായ കൃപ ഇപ്പോൾ ആ ദുരിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണിത്. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വേദനയോട് ഞങ്ങൾ പങ്കുചേരുകയാണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ നിലവിളിക്കുകയാണ്. കണ്ണുനീരോടെ നിലവിളിക്കുന്ന, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ നിലവിളിയും പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കും. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി സക്കറിയ ഉച്ചത്തിൽ നിലവിളിച്ചു, ഇതാ കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവിൻ്റെ രക്ഷ ഞങ്ങൾ കണ്ടു, കർത്താവ് ഇതാ അവരെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. ഈ സമയം സക്രിയ പ്രവാചകനോട് ചേർന്ന് നമ്മളും പറയുകയാണ്, ഈശോ ഇതാ ആ സ്ഥലത്തെയും ആ വ്യക്തികളെയും സന്ദർശിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്.
വേദന അനുഭവിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരെ സന്ദർശിക്കുന്നു, ഈശോ അവരെ അനുഗ്രഹിക്കുന്നു, ഈശോ അവരെ രക്ഷിക്കുന്നു. ആ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരമുയർത്തി അത്യുന്നതന്റെ ശക്തി എത്രമാത്രം സ്വരമുയർത്തി നമുക്ക് ഉച്ചത്ത് നിലവിളിച്ച് ജീവന് ശക്തിയും പ്രദാനം ചെയ്യാമോ, അത്രയും സ്വരമുയർത്തി വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ കരുണ കാണിക്കണമേ, ലോകത്തോട് കരുണ കാണിക്കണമേ, ഈ കേരളത്തോട് കരുണ കാണിക്കണമേ, ദുരിതമനുഭവിക്കുന്ന മക്കളോട് കരുണ കാണിക്കണമേ. വലിയ നിറവിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തും താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തും അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ പങ്കെടുത്തുമൊക്കെ അനുഗ്രഹം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വ്യക്തിയെ സന്ദർശിച്ച് തൊടുമ്പോഴാണ് അവർക്ക് അനുഗ്രഹം ലഭിക്കുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അനുഗ്രഹം ലഭിക്കുന്നത്. ഈ സാക്ഷി നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആ അനുഗ്രഹം ഈശോ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ പേര് മരിയ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഒരു 6 വർഷമായിട്ട് ഞാനും അമ്മയും ദൈവം സഹായിച്ച് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സെക്കൻഡ് സാറ്റർഡേ വരെ വരാറുണ്ട്. 6 വർഷമായിട്ട് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇവരുടെ കുടുംബം ഇവിടെ വന്ന് പങ്കെടുക്കും. അപ്പം അപ്പോൾ മുതൽ എഴുതിയിടുന്ന ഒരു പ്രാർത്ഥനയാണ്, 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 30 വർഷമായിട്ട് ഭവനമില്ല, വാടക വീട്ടിൽ താമസിക്കുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് തന്നെ ദൈവം അതിന്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ 2018 മെയ് 14 പുതിയ വീട് വെച്ച് ഞങ്ങൾ പ്രവേശിച്ചത്. അപ്പോൾ അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യം പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട്, ചേട്ടൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, വെഞ്ചരിപ്പിന് പങ്കെടുക്കാനായിട്ട് വന്നിരുന്നു. വന്ന് 2 ആഴ്ച നിന്ന് തിരിച്ചു പോയപ്പോഴാണ് അവിടെ എത്തുന്നതിന് മുമ്പേ ഒരു ചെറിയ സൂചനയും കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉറപ്പും കിട്ടി, ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് വലിയൊരു മാനസികമായിട്ട് ഞങ്ങളെ ഒത്തിരി തളർത്തി. പക്ഷേ എന്നാലും ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത സെക്കൻഡ് സാറ്റർഡേ, അതായത് June 2nd വന്നു. ഇവിടെ ഞാനും അമ്മയും വന്നു, പ്രാർത്ഥിച്ചു. അമ്മ വ്യക്തിപരമായിട്ട് നേർന്നു, അടുത്ത ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ്, ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പ് എൻ്റെ ചേട്ടന് ജോലി കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത് ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പായിട്ട് തന്നെ, അതിൻ്റെ ഇടയിൽ തന്നെ ചേട്ടൻ കുറേ കമ്പനികളിൽ അപ്ലൈ ചെയ്തിരുന്നു. അവിടുന്ന് വിളി വന്ന് ഒരു ഇൻ്റർവ്യൂ ചെയ്തു, വാക്കാലേ ഉള്ള ഒരു ഉടമ്പടിയിൽ ജോലി കിട്ടി എന്ന് ഉറപ്പിച്ചു ജൂലൈയിലെ സെക്കൻഡ് സാറ്റർഡേക്കുള്ളിൽ. പിന്നെ അതൊരു 1st ഓഫർ ലെറ്റർ വരികയും പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കൊണ്ടോ, ജോലി നഷ്ടപ്പെട്ടിട്ടും അത് ഈശോയിൽ പിടിച്ചു നിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, ആ കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. ഇവിടെ വന്ന് 2nd കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ജോലി ഈശോ തരും, സാക്ഷ്യം പറയും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നഷ്ടപ്പെട്ട ജോലി ഈശോ തിരിച്ചു കൊടുത്തു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് നല്ലൊരു ഭവനവും നൽകി അനുഗ്രഹിച്ചു. 6 വർഷമായി തുടർച്ചയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ലഭിച്ചു. നല്ലപോലെ കരമുയർത്തിയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാമോ? ഞങ്ങൾ പറ്റുംപാറയിൽ നിന്ന് വരുന്നു. ഇവളുടെ ജനനം 7ാം മാസത്തിലായിരുന്നു. അപ്പോൾ ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് ഏകദേശം 1 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ജനിച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ വെന്റിലേറ്ററിലേക്കും ശ്വാസതടസ്സം മൂലം വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും അവിടെ 1 മാസത്തോളം ഇവൾ വെന്റിലേറ്ററിലും നഴ്സറിയിലുമായിട്ട് കഴിയുകയും ചെയ്തു.
അപ്പോൾ ഞാൻ ഒത്തിരിയേറെ വിഷമത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഇവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരു ഏകദിന ധ്യാനത്തിൽ പങ്കെടുക്കുകയും അവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവളുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും ഏകദേശം 2 kilo ആയപ്പോൾ ഇവളെ നഴ്സറിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവൾക്ക് 9 വയസ്സായി. ഇവളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇവളിപ്പോൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 7 മാസം പ്രായമുള്ളപ്പോൾ ജനിച്ചതാണ്. 1 kilo തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പോൾ നല്ല തൂക്കമൊക്കെ ഈശോ കൊടുത്തു, രോഗമെല്ലാം മാറി, കൊച്ചു വളർന്നു, നല്ല മിടുക്കിയായി. അവരൊരു കാര്യം ഏർപ്പാട് ചെയ്തു. എന്താ ചെയ്തത്? ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്തു, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അതനുസരിച്ച് കുട്ടിക്ക് ജീവിതത്തിൽ നല്ല ആരോഗ്യവും ബലവും ശക്തിയും വിശ്വാസവും ഈ കുടുംബത്തിനും നൽകി, കൊച്ചിനും നൽകി. നല്ലപോലെ കാര്യം ഉയർത്തിയെടുത്ത് ഈശോയ്ക്ക് നന്ദി പറയാമോ? അവൻ സർവശക്ത നിത്യപിതാവേ, ആമേൻ. അവനേശുനാഥ ആമേൻ, അവൻ ദൈവപുത്ര ആമേൻ, അവൻ സർവശക്ത നിത്യപിതാവേ, നിത്യപിതാവേ. മൈക്കിൽ കൂടെ കൊച്ച് അവിടെ പേര് പറയും, ഒരു ഹാലേലുയ സ്വരം ഉയർത്തി പറയും. അല്ലെ, ഉറക്കൽ ഈശോയേ എന്നൊന്ന് വിളിക്കുക. ഈശോയേ, എല്ലാരും ചേർന്ന് പറഞ്ഞു, ഈശോയേ നന്ദി പറയാം. എൻ്റെ പേര് ടെസി ജെയിൻ. ഞാൻ പാറയിലിടവകയിൽ നിന്ന് വരുന്നു. 13 മെയ് 2017 എൻ്റെ മകൻ MS പാസ്സായി. എന്നിട്ടൊരു ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 മാസത്തോളം പരിശ്രമിച്ചിട്ടൊന്നും ശരിയായില്ല. ഏപ്രിൽ കാർമൽ മൗണ്ടിൽ നടന്ന വൺ ഡേ കൺവെൻഷനിൽ ഞാൻ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ഇവിടെ എഴുതിയിടുകയും ചെയ്തിരുന്നു. 17-ാം തീയതി തന്നെ അവനൊരു ഇൻ്റർവ്യൂവിന് വിളിക്കുകയും 24-ാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി. കൂടാതെ മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്ന് കൺവെൻഷൻ കൂടി, MS ജോലി MS ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടാൻ ആഗ്രഹിച്ചു. ഏക്കാലം പരിശുദ്ധാത്മാവ് ആ മാസം തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. വലതുകരം ഉയർത്തി, നല്ലപോലെ 2 ഹല്ലേലൂയ പറഞ്ഞ് സ്വരം ഉയർത്തി.